അസ്സലാമു അലൈക്കും. എൻ്റെ പേര് ഫിദ ഫാത്തിമ. ഞാൻ മാദിൻ പബ്ലിക് സ്കൂളിൽ 3 പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് നമ്മ പടച്ച അള്ളാഹുവിൻ്റെ കുറച്ച് മഹത്വങ്ങളാണ്. ഞാൻ താമസിക്കുന്ന ഭൂമിയെന്നും മൃഗങ്ങൾ, ജന്തുക്കൾ, പറവകൾ, സസ്യങ്ങൾ, കാടുകൾ, സമുദ്രങ്ങൾ, മലകൾ, ഇങ്ങനെ എണ്ണിയാൽ തീരാത്ത സൃഷ്ടികൾ. ഇനിയൊന്നു മേലോട്ടു നോക്കൂ. നക്ഷത്രങ്ങൾ, ചന്ദ്രൻ, സൂര്യൻ. ആരാണ് ഇതെല്ലാം പടച്ചത്? സർവശക്തനായ അല്ലാഹു. ജീവിപ്പിക്കുന്നവനും മരിപ്പിക്കുന്നവനും അവനാണ്. മഴ വർഷിപ്പിക്കുന്നതും ഭക്ഷണം തരുന്നതും അവനാണ്. അവൻ എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനും കാണുന്നവനുമാണ്. അല്ലാഹു ഏകനാണ്. അവന് ഒരു കൂട്ടുകാരനുമില്ല. അവനെ പോലെ മറ്റാരുമില്ല. അവനല്ലാതെ മറ്റൊരു ആരാധ്യനില്ല. അല്ലാഹു ഖാലിഖുൻ കുല്ലി ഷൈഇൻ. അല്ലാഹുവാണ് എല്ലാ വസ്തുക്കളുടെയും സൃഷ്ടാവ്. ഇപ്പോൾ ഞാൻ പറഞ്ഞ